അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കേരള അക്വാലവറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൊയ്ന കളിച്ചെറിയണ എങ്ങനെയാണ്. അപ്പോൾ അത് മൊയ്നയൊക്കെ ഒത്തിരി ആവശ്യമുള്ള ആൾക്കാർക്ക്, ഒരുപാട് ഗപ്പികളെയും ഫൈറ്ററിനെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് മൊയ്ന ഒരുപാട് ആവശ്യമുണ്ടാകും. അപ്പോൾ അതെങ്ങനെ ലാർജ് സ്കെയിലായിട്ട് നമുക്ക് എങ്ങനെ കൾച്ചർ ചെയ്യാന്നുള്ള വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തിരിക്കുന്നത് ഫ്രിഡ്ജ് ബോക്സിലാണ്. അപ്പോൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിനകത്ത് മുഴുവൻ ഞാൻ മൊയ്നേനെയാണ് വളർത്തണേ. അപ്പോൾ ഇതിനകത്ത് മൊയ്നയ്ക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കടലക്കൊപ്രയാണ്. കടലക്കൊപ്ര ഈ കാണുന്നതാണ് നമ്മൾ ഇതിനകത്ത് ഫുഡായിട്ട് ഇട്ട് കൊടുക്കുന്ന കടലക്കൊപ്ര. ഇത് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് അതിൻ്റെ തെളിനീര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന് ഈസ്റ്റൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഇത്രയും ലാർജ് സ്കെയിലായിട്ട് ചെയ്യാൻ നേരം നമുക്ക് ഒരുപാട് കോസ്റ്റ് വരും. കടലക്കൊപ്രയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഒരു മാസത്തേക്ക് ഒരു കിലോ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒരു 2-3 മാസത്തേക്ക് നമുക്ക് ആവശ്യം പോലെ ഉണ്ടാവും. ഇത് ഒരു 50 രൂപ 55 രൂപ മാത്രമാണ് ഇതിന് കോസ്റ്റും വരുന്നുള്ളൂ. അതുകൊണ്ട് കടലക്കൊപ്രയിൽ നമ്മൾ മൊയ്ന ചെയ്യാൻ നേരത്തെ വളരെ നിസ്സാരമായിട്ടുള്ള കോസ്റ്റാണ് നമുക്ക് ആവുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യണമെന്ന് നോക്കാം. ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെറിയ രീതിയിൽ എങ്ങനെയാണ് മൊയ്നേനെ കൾച്ചർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സിനകത്ത് ചെയ്യാൻ നേരത്തെ ഏകദേശം ഈ ലെവലിനകത്ത് നമ്മൾ വെള്ളം നിറച്ചിട്ട് നമ്മൾ കടലക്കൊപ്ര കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൊയ്നേനെ നിക്ഷേപിക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒരു കൊതുകൊന്നും കിടക്കാത്ത വല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ കൊതുകുകൾ വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് കൊതുകിൻ്റെ കൂത്താടികൾ കിടക്കുന്നുണ്ട്, സൂക്ഷിച്ച് കാണാം. അപ്പോൾ അത് കിടക്കരുത്. പിന്നെ ഇത് നല്ലൊരു വെയിലടിക്കുന്ന സ്ഥലത്തായിട്ടാണ് ഞാൻ വച്ചിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഒത്തിരി വെയിലടിക്കാത്ത സ്ഥലത്ത് കൊണ്ടൊന്നും വയ്ക്കരുത്. കുറച്ച് വെയിലും വെളിച്ചമൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് വയ്ക്കുകയാണെങ്കിൽ മൊയ്നകൾ അങ്ങനെ പെട്ടെന്ന് ചത്തുപോകുന്നില്ല. പിന്നെ ഇതിനെ ഞാൻ ചെയ്തേക്കണേന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയർ ഫിൽറ്ററിൻ്റെ എയറേഷൻ്റെ ഹോസ് ഉണ്ട്, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് ഇവിടെ ലൈറ്റ് തെളിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പഴയ ഫോണിൽ നിന്ന് ഒരു ലൈറ്റ് തെളിച്ച് കൊടുത്തിട്ടുണ്ട്. അത് രാവിലെ ഇറങ്ങുന്ന നേരം കുറച്ച് ഇരുട്ടൊക്കെ ഇറങ്ങും. അപ്പോൾ ലൈറ്റ് തെളിച്ച് കൊടുക്കുന്ന ഭാഗത്തേക്ക് മൊയ്നകളെല്ലാം കൂടെയും കൂടി ഒരുപാട് അങ്ങ് കൂടി നിൽക്കും. ആ ഭാഗത്തപ്പോൾ ഞാൻ എയറേഷൻ കൊടുത്തിട്ട് എയർ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എയർ വലിച്ച് വെള്ളം ഇങ്ങനെ വലിഞ്ഞ് വരുന്ന കൂട്ടത്തിൽ തന്നെ ആ മൊയ്നകൾ ആ ഭാഗത്ത് കൂടി നിൽക്കും. അപ്പം മൊയ്നകളും തന്നെ ആ ഓസിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഞാനൊരു നമ്മുടെ പാലിരിക്കുന്ന അരിപ്പയുടെ മുകളിനകത്തായിട്ട് ഒരു തുണി ഇട്ടിട്ടുണ്ട്. ആ തുണിയിലേക്കാണ് ഇത് വന്ന് ചാടണേ. ഇതിപ്പോൾ ഒരുപാട് മൊയ്ന നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളം വരുന്നതോടുകൂടി ഇപ്പോഴും മൊയ്നകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ മൊയ്ന ഇതിനകത്തുനിന്ന് ഇങ്ങനെ കളക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് വേണമെങ്കിൽ ഡെയിലി നമുക്ക് കടലക്കൊപ്ര കലക്കി ഒഴിച്ചു കൊടുക്കാം. അതിൽ ഒന്നരാടം ഒരു ദിവസം കൊടുക്കാതിരുന്ന അങ്ങനെയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ മൊയ്നേനെ കൾച്ചർ ചെയ്യാനായിട്ട് ഒരു ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചിലപ്പോൾ മൊയ്നേനെ നമ്മൾ കൃത്യമായിട്ട് ഹാർവെസ്റ്റ് ചെയ്യണം. ഞാനിതിനകത്ത് മിക്ക ദിവസങ്ങളും എല്ലാ ദിവസവും കളക്ട് ചെയ്യും. അതല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ മൊയ്നേനെ കൃത്യമായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമ്മളത് വീണ്ടും ഉണ്ടാവുള്ളൂ. കൂടുതൽ ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊയ്ന കുറച്ച് കിടന്നു, പിന്നെ നാളെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് പെരുകും. അങ്ങനെയില്ല. ഇത് മൊയ്ന എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് വളരുന്ന ജീവിയാണ്. അതായത് മണിക്കൂറുകൾ കൊണ്ട് 1000-ൽ കൂടുതലൊക്കെ ആവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 3-4 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആയുസ് കുറഞ്ഞ ജീവികൾ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു ജീവികളും കൂടിയാണിത്. അപ്പോൾ മൊയ്നേനെ അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇതിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്ന വെള്ളം മാത്രം, ഈ ഓസി കൂടെ പോകുന്ന വെള്ളം മാത്രം ഞാൻ ഇതിനകത്ത് നിറയ്ക്കും. പിന്നെ ഇതിനകത്ത് ഒരു മൊയ്നയൊക്കെ ഒരുപാട് ചത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, ഈ ചുമപ്പ് നിറത്തിൽ കാണുന്നത്. അത് ഞാൻ ഒരു ഓസ് വെച്ച് കുറച്ച് വലിച്ചു കളയും. ആഴ്ചയിൽ ഒരിക്കലും മാത്രം ഇങ്ങനെ വലിച്ചു കളയാറുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൊയ്ന ചെയ്യാൻ നേരത്തെ അത് വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ബാക്കി പാത്രങ്ങളിൽ കൂടെയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചത് നമ്മൾ മിഠായി ഭരണിയിൽ ഇങ്ങനെ മൊയ്ന ചെയ്യാന്നുള്ളതാണ് ഈസ്റ്റ് ഉപയോഗിച്ച്. അതൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഒരുപാട് ഗപ്പികൾ ഫൈറ്ററിനെയൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല മാർഗ്ഗം മൊയ്നേനെ വളർത്താനായിട്ട്. ഇനിയിപ്പോൾ കടലക്കൊപ്ര എങ്ങനെയാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു കപ്പ് എടുത്തു, അതിനകത്തേക്ക് ഇത്രയും കടലക്കൊപ്രയാണ് ഒരു ഫ്രിഡ്ജ് ബോക്സിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്തോരം കോസ്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ട് ബാക്കി അപ്പോൾ നമ്മൾ കടലക്കൊപ്ര കലക്കി വെച്ചാർന്ന വെള്ളം ഒന്ന് കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പാൽ നിറത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്തേക്ക് മൊയ്നയ്ക്കുള്ള തീറ്റയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ സാധാരണ 2 ദിവസം കൂടുമ്പോഴാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഇതിനകത്ത് കുറച്ച് വേസ്റ്റ് ഉണ്ട്. ഇതും ഒന്നുകൂടി ഒന്ന് കലക്കിയെടുത്ത്
നമ്മളൊരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തും നല്ല നിറത്തിൽ കിട്ടും. അത് ഒന്നുകൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ബാക്കി എന്തെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാം. ഇത് നല്ലൊരു വളമായിട്ടുള്ളൊരു സാധനമാണ് ഈ കടലക്കൊപ്ര. അപ്പോൾ ഇതാണ് ഞാനിവിടെ ഗപ്പികൾക്കൊക്കെ കൊടുക്കുന്ന മൊയ്ന. കാരണം നമ്മൾ ചെറിയ പാത്രങ്ങളിലൊന്നും ഇങ്ങനെ വളർത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മൊയ്നേനെ കിട്ടില്ല. അതുമാത്രമല്ല അതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കളച്ചറിയാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മൾ വളർത്തുന്ന ഗപ്പികളുടെ ഫ്രിഡ്ജ് ബോക്സാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഗപ്പിക്കൊക്കെ നമുക്ക് ഫുഡ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇനിയും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ അടുത്ത വീഡിയോ പിന്നെ മീനിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗപ്പീനെയൊക്കെ സംബന്ധിച്ചുള്ള വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.